നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ കുറച്ച് പേരെ കൊണ്ടിട്ടുണ്ട് അച്ഛൻ. എന്തൊക്കെയാണ് പറഞ്ഞിട്ട് പൊമറീനിയനുണ്ട്, ഒരു ലാബുണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്, ഒരു വൈറ്റ് കളർ ബേർഡ്സ് ഉണ്ട്, അത് എനിക്ക് പേരറിയില്ല. പിന്നെ വേറെ ലവ് ബേർഡ്സ് ഉണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, ഇത്രതന്നെ ഉള്ളു. അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ കാണാം. ഓരോരുത്തരായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തും. പേര് പറഞ്ഞുതരും. കുറെ പേരെ കാണിച്ചു തരും. അങ്ങനെ അപ്പൊ നേരെ നമുക്ക് വീഡിയോക്ക് പോവാട്ടോ.
ബാ ബാ ബാ. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ കൂടെയുള്ള ഒരു ബെല്ലൈക്കൺ ബട്ടണും ക്ലിക്ക് ചെയ്യണം. താങ്ക് യു.